വെൽക്കം ബാക്ക് ടു അപ്പോൾ ഇന്നത്തെ വ്ളോഗ് പറഞ്ഞാൽ നമ്മളൊരു കിണ്ണങ്ങച്ച വണ്ടിയിലാണ്, അതായത് Audi TT Mk3 എന്ന് പറഞ്ഞാൽ ഒരു 4-wheel drive വണ്ടി. Won't you make up your mind? 'Cause I'm getting tired of overthinking every move you make, and I can help you decide who you're loving now and how I'm not quite there somehow. My intuition says to give you up, but my heart can't easily let you go. I try to tell myself this isn't love, but I hate that I never really know if I should stay or be alone. I'm just waiting for the fire, but you won't even try to survive you. ഇതാണ് വണ്ടി 2017 മോഡല് ഒരു TT Mk3 എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ഒരു രക്ഷയില്ല കാണാൻ. ഫസ്റ്റ് ടൈമാണ് ഒരു സ്പോർട്സ് കാർ റിവ്യൂ ചെയ്യുന്നത്. എന്താ ലുക്ക് ചില സാധനം കാണാൻ ഒരു രക്ഷയില്ല. അപ്പം ഇതിൻ്റെ പ്രത്യേകത വിശേഷങ്ങളാണ് എനിക്ക് അറിയാവുന്ന പോലെ നമ്മൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നേരെ സ്ട്രൈറ്റ് നമുക്ക് എൻജിൻ ബേ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇതാണ് എൻജിൻ ബേ. Audi TT Mk3 എന്ന് പറഞ്ഞ വണ്ടിയുടെ എൻജിൻ ബേ ഇതാണ്. ഏകദേശം 3000 ഹോഴ്സ് പവറും 200 NM ടോർക്കും കാര്യങ്ങളൊക്കെ ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കറക്റ്റായിട്ട് അറിയാം. ഞാൻ ഇപ്പോൾ പെട്ടെന്ന് വണ്ടി കിട്ടിയോണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാണ്. ഇൻസ്ട്രേഷൻ ചെയ്യേണ്ട ഹൈഡ്രോളിക് സ്ട്രെച്ചും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല. പിന്നെ ടർബോ ചാർജറാണ് വണ്ടി. മാരക ലുക്കാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നേരെ വണ്ടി ക്ലോസ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. പിന്നെ 2 ലോക്ക് ഉണ്ട്, കാരണം അമ്മാതിരി പവറാണ് വണ്ടിയിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ബോണ്ടും കാര്യങ്ങളൊക്കെ പാറിപ്പോകാൻ അങ്ങനെ ഒരു സീനൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് 2 ലോക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വണ്ടി ക്ലോസ് ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. അങ്ങനെ അടഞ്ഞു പോയിക്കോളും. വണ്ടി ലുക്ക് വേറെ ലുക്കാണ് കേട്ടോ. മോനെ ഇജാതി ലുക്ക് വെച്ചിട്ട് വണ്ടി ഫ്രണ്ട് കാര്യങ്ങളൊക്കെ കാണാനും. അപ്പോൾ നേരെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഓടിനൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. നേരെ നമ്മൾ താഴേക്ക് നോക്കുകയാണെങ്കിൽ കസ്റ്റം മെയ്ഡ് RSൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. TT RS എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കൂട്ടറോ എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് അല്ല. ഈ കൂട്ടറോ പറഞ്ഞാൽ ഓടിയുടെ എല്ലാ വണ്ടികളും 4-wheel ഡ്രൈവാണ് നമുക്കറിയാം. അപ്പോൾ ആ 4-wheel ഡ്രൈവിനെ മറ്റേ എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ബാഡ്ജിങ് കാരണം കൊടുത്തിട്ടുള്ളത്. അതായത് എല്ലാ വണ്ടിക്കും ഈ ബാഡ്ജിങ് കാരണം ഉണ്ടാവും. അവിടെ നേരെ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ ഇതാണ് ഹെഡ്ലൈറ്റ്. LED പ്രൊജക്ട് ഹെഡ്ലാമ്പാണ് വരുന്നത്. ഇവിടെ നമുക്ക് DRലും കാരണം കാണാം. പിന്നെ ഈ ഹെഡ്ലൈറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു എതിരെ വരുന്നൊരു വണ്ടി നമ്മൾ നേരെ നമ്മൾ ഈ ഇതിലേക്ക് പ്രൊജക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി ഡിമ്മാവും. ഓക്കെ, മറ്റുള്ളവരെ എന്താ ചെയ്യുക, ഇടങ്ങറാക്കുന്ന പരിപാടിയൊന്നും വണ്ടിക്കില്ല. അതിന് നേരെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ എയർ ഡാം കാണാം. ഇവിടെ അതിൻ്റെ ഉള്ളിലായിട്ടൊരു കൂളിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിന് നേരെ താഴേക്ക് ചെറിയൊരു ലിപ്പും കാരണം കൊടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് വണ്ടിയുടെ ഫ്രണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. വലിയൊരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതിന് നേരെ നമുക്ക് വിൻ വാഷറും കാര്യങ്ങളൊക്കെ കൊടുത്ത് കാണാം. പിന്നെ ബോണ്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചെറിയൊരു കണ്ടോ ഒരു ഇതൊക്കെ കൊടുത്തിട്ട് വണ്ടി കാണുന്നതിന് വളരെ ക്യൂട്ടാണ്. പക്ഷേ ക്യൂട്ടെന്ന് പറഞ്ഞാൽ പെരും ഭീകരനാണ് വണ്ടി. ഒരു രക്ഷയില്ലാത്ത പറഞ്ഞ ലുക്കാണ്, ഒരു രക്ഷയില്ലാത്ത പവറാണ്. ഓക്കെ, നേരെ ഇവിടെ ഒക്കെ നമുക്ക് ഇവിടുന്ന് എയർ ഡാമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സെയിം ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് വണ്ടിയുടെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. നമുക്ക് നേരെ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയുണ്ട് നോക്കാം. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഓവറോൾ ഒരു സൈഡ് പ്രൊഫൈൽ പറഞ്ഞു കേട്ടോ. വണ്ടി ഇരിക്കുകയാണ്, നേരെ താഴെ ഇരുന്ന് കൊടുത്തിരിക്കുകയാണ്. എന്താ വെച്ചാൽ കാട്ടിക്കോളി എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ നേരെ നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ 20 ഇഞ്ച് അലോയ്സ് ടു 5 സ്പോക്ക് അലോയ്സാണ് നമ്മൾ വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. ഓടി തന്നെ ഇത് ഫുള്ള് ബ്ലാക്ക് ഔട്ട് ചെയ്ത് പറഞ്ഞിട്ട് ഭയങ്കര മാസ് ലുക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ പറയുക ഫ്രണ്ടും ബാക്കും ഡിസ്പ്ലേക്കാണ്. ഒബിയസ്ലി വണ്ടി ഇത്രയും പവറുള്ള കാരണം തന്നെ നമുക്ക് അത്രയും ഡിസ്പ്ലേക്കും പവറും കൊടുക്കണം. പിന്നെ ഇവിടെ നമുക്ക് സ്പോർട്ട് എന്നുള്ള ബാഡ്ജ് കൊടുക്കണം. പിന്നെ ഈ ഫ്രണ്ട് കാറ്റർലൈനും കൂടെ ഉണ്ടാവും. അങ്ങനെ അറ്റം വരെ ഒരു രക്ഷയില്ല. പിന്നെ ഇതാണ് നമ്മൾ സെറ്റ് മിറർ വരുന്നത്. ഇവിടെ നമുക്ക് ഇതിൽ തന്നെ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഗ്ലാസ് പറഞ്ഞാൽ മിറർലെസ് ആണ്, അല്ല ഫ്രെയിംലെസ് ആണ് കേട്ടോ. ഇത് തുറക്കുമ്പോൾ അടഞ്ഞു പോയിക്കണം. ഓക്കെ, അവിടെ നേരെ താഴേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു സ്പ്ലിറ്ററും കാരണം കൊടുത്തിട്ടുണ്ട്. നേരെ ബാക്കിലേക്ക് വേണ്ടി ഫ്രണ്ടിൽ കണ്ട സെയിം അലോയ് വീൽസ് തന്നെ 5 സ്പോക്ക് അലോയ് വീൽസ് 20 ഇഞ്ച് അലോയ് വീൽസാണ് നമ്മൾ വണ്ടിയത്. പിന്നെ ഇവിടെ നമുക്ക് ഫ്യൂൽ ലൈറ്റും കാരണം കൊടുത്തിട്ടുണ്ട്.
കിലോമീറ്റർ ഏകദേശം 20-40 ലിറ്ററോളം ഉണ്ട് തോന്നുന്നു. പെട്രോളാണ്. ഓക്കെ, അതിൽ നമുക്ക് TT എന്നുള്ള ബാഡ്ജ് കാരണം നമുക്ക് ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് വണ്ടിയുടെ ഓവറോൾ ബാക്ക് പ്രൊഫൈൽ പറയുന്നത്. ആണോ, വണ്ടി കാണാൻ തന്നെ എന്താ രസം, ഒരു ക്യൂട്ട്നെസ്. പിന്നെ വണ്ടി ഓൾറെഡി വൈറ്റ് കളറായിരുന്നു, നമ്മൾ റാപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഓറഞ്ച് കളറൊക്കെ ആക്കിയിട്ടുണ്ട്. അത് ഒന്നുകൂടി ഒരു ക്യൂട്ട്നെസ് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ഓറഞ്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ RS എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഓട്ടോയുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ TT എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അവിടെ നേരെ താഴേക്ക് വരുമ്പോൾ ഈ പാർക്കിംഗ് സെൻസേഴ്സും കാരണം കാണാം അവിടെ ഈ ഭാഗങ്ങളിലായിട്ട്. പിന്നെ സ്പോയിലർ നമുക്ക് ഓട്ടോമാറ്റിക്കലി വണ്ടി സ്പീഡ് കൂടുന്നതനുസരിച്ച് പൊന്തിയും താഴ്ന്നൊക്കെ ഇരിക്കും. ഓക്കെ, ഇത് നേരെ താഴെ ബ്രേക്ക് ലൈനിൻ്റെ ടൈൽ ലാമ്പിൻ്റെ കാര്യങ്ങൾ LED ടൈൽ ലാംപ്സ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും കാരണം പ്ലേസ് ചെയ്ത് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഓൾറെഡി എക്സ്റ്റീരിയർ പ്രൊഫൈൽ എന്ന് പറയാനുള്ളത്. നമുക്കറിയാം ഇന്റീരിയറിലേക്ക് കയറിയിട്ട് അവിടെ എന്തൊക്കെയാണ് നോക്കാം. പിന്നെ ഡോർ ഹാൻഡിൽ നമുക്ക് റിക്വസ്റ്റ് സെൻസറും കാരണം കൊടുത്തിട്ടുണ്ട്. നേരെ ഡോർ തുറക്കുക, നേരെ ഉള്ളിലേക്ക് കയറിയിട്ട് അവിടെ എന്തൊക്കെയാണ് നോക്കാം. നമുക്കാണ് വണ്ടിയുടെ ഇന്റീരിയർ പറഞ്ഞാൽ എന്തോ രസിച്ചാൽ കാണാൻ മാത്രമല്ല വണ്ടി ഇരിക്കാനും ഭയങ്കര കംഫർട്ട്. നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ നമ്മളങ്ങനെ പൊതിഞ്ഞിരിക്കണ മാതിരിയാണ് വണ്ടിയിൽ ഇരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഇരിക്കാനും പറ്റും. ഇങ്ങനെ ഇരുന്നൊരു വണ്ടി സ്പീഡിൽ പോകുമ്പോൾ ഇവിടെ ക്യൂട്രോ എന്നുള്ള ഒരു ബാഡ്ജിങ് ഇവിടെ എയർ ബാഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഗ്ലോ ബോക്സും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് മിററിൻ്റെ കൺട്രോൾസും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാങ്ക് ആൻഡ് ഓൾഫിസിൻ്റെ ഒരു 8 ഇഞ്ച് 8 സ്പീക്കർ സിസ്റ്റമാണ് വണ്ടിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഒരു വാനിറ്റി മിററും കാരണം ഇവിടെ നമുക്ക് മുടിക്കൊന്നും മിനിക്കൊന്നും സുന്ദര കുട്ടപ്പനായിട്ട് പോവാം. പിന്നെ ഇവിടെ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ലാമ്പ് വെള്ളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ അപ്പുറത്തെ സീറ്റിൽ പോയിട്ട് അവിടെ എന്തൊക്കെ അവിടെയാണ് നമ്മൾ കാര്യങ്ങൾ കാണാറുള്ളത്. ഓക്കെ, അപ്പം ഞാൻ അപ്പുറത്തെ സീറ്റിൽ പോയേക്കാം. ഇറങ്ങാനോ കയറാനോ കുറച്ച് പണിയാണ്. വണ്ടി കാണാൻ തന്നെ എന്താ ലുക്ക് വെച്ചിട്ടാ, ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്, ഒരു രക്ഷയില്ല. വണ്ടി ഒബ്വിയസ്ലി വണ്ടി കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. പക്ഷെ ആള് ഭീകരനാട്ടോ. നേരെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടോ, ഫസ്റ്റ് ടൈം ആട്ടോ ഒരു സ്പോർട്സ് കാറിൻ്റെ ഉള്ളിൽ നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ഇന്റീരിയർ വരുന്നത്. ഒരു 3 സ്പോക്ക് ഓഡിയുടെ തന്നെ ഒരു സ്പോർട്സ് സ്റ്റിയറിംഗ് വീൽസാണ് നമ്മൾ വണ്ടിയിൽ വരുന്നത്. പിന്നെ പറയാമല്ലോ, എനിക്ക് കാര്യമായിട്ട് ഇതിനെ കുറിച്ചൊന്നും അറിയാം. എന്നാലും അറിയുന്ന പോലെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇവിടെ നമുക്ക് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം LED ഡിസ്പ്ലേ, അതായത് സ്ക്രീനാണ് കൊടുത്തിട്ടുള്ളത്. അല്ലായും കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ നമുക്ക് ഇവിടെ ഫ്യൂവലിൻ്റെ കാര്യങ്ങൾ കണ്ടെങ്കിൽ ഇവിടെ തൊടാൻ പറ്റും കേട്ടോ. വേറെ ഒരു ഫീലിംഗ് ആണ് അവിടെ ഉള്ള. അതായത് ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണ ഒരു LED ഒരു ഇതിനുള്ളിൽ ഇരിക്കണ മാതിരിയല്ല, അതിനെ വേറിട്ട് നിൽക്കണ മാതിരി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് പാഡൽ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾ, വൈപ്പറിൻ്റെ കൺട്രോൾസ് കാരണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. AC വെൻസ്, ഡോർ അൺലോക്കിൻ്റെ. പിന്നെ ഇവിടെ അങ്ങനെ നമുക്ക് ഇതിൻ്റെ ഈ ഭാഗങ്ങളിലായിട്ട് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വണ്ടിയുടെ ഗ്ലാസിന് കൺട്രോൾസ് കാരണം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്കൊരു മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് നമ്മളെ ഏസിയുടെ മെയിൻ കൺട്രോൾസ്. ഇതിൽ തന്നെ ഏസിയുടെ കൺട്രോൾസ് കൂടി കൊടുത്തേക്കാണ്. ഓക്കെ, ഇതിങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ കുറയുന്ന ആ വിധത്തിലൊക്കെ ടോൾ സ്വിച്ച് ഒക്കെ ഒരു റൗണ്ട് ഷേപ്പിലാണ്. അതായത് ഓടിയുടെ ആ റൗണ്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ ഗിയർ നോപ്പും കാരണം വരുന്നത്. ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ, ഇവിടെ മ്യൂസിക്കിൻ്റെ, അതായത് നമ്മുടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ ഇതിനായിട്ട് കൺട്രോൾ ചെയ്യുക. പിന്നെ ഇവിടെ ഇതിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യുന്നത്, ചെറിയ ആസ്ട്ര, അതായത് ലോ ബോക്സും വെള്ളം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആംബ്രസ്റ്റും വെള്ളമൊന്നുമില്ല. പിന്നെ ഇവിടെ നമുക്ക് ഇത് ആസ്ട്ര കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഓടിയുടെ കീ വരുന്നത്. ചെറിയൊരു പൗച്ചും കാരണം കൊടുത്തിട്ടുണ്ട്. എന്തുണ്ട്, അതൊന്ന് സൂപ്പർ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയ കോയിൻസൊക്കെ ഇടാൻ പറ്റുന്നത്. ഇതിലൊരു 12 വോൾട്ട് സിഗരറ്റ് ലൈറ്ററും കൊടുത്തിട്ടുണ്ട്. ഇവിടെ പാർക്കിങ്ങിൻ്റെ അങ്ങനെ കാരണം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ പാർക്കിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അതിങ്ങനെ കൺട്രോൾ ചെയ്യാം. ഇതിൽ ഉണ്ടോ, മാറണുണ്ടോ, ഇങ്ങനെ കൺട്രോൾ ചെയ്യാം. ഓക്കെ, പിന്നെ അതൊക്കെയാണ് വണ്ടിയുടെ ഒരു ഇൻറ്റീരിയർ. പിന്നെ ബാക്കിൽ ഒരു 4 സീറ്റർ ആണെങ്കിൽ പോലും ഇത് നമുക്ക് 2 ആൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. ബാക്കിൽ നമുക്ക് ലഗേജ് കാരണം മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. വണ്ടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. പൊള്ളി എന്ന് പറഞ്ഞാൽ കിണ്ണം കാച്ച വണ്ടിയാണ്. ഇങ്ങോട്ട് നോക്കി നിങ്ങളെ വണ്ടിയുടെ ഇൻറ്റീരിയർ. എൻ്റെ മോനെ എന്താ രസം ഓടിക്കാൻ, ഭയങ്കര ഫീലിംഗ് ആണ്. കാലെടുത്തരാം. ഓ ബും സൗണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് ഇന്ത്യയെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, റോഡിലേക്ക് എടുത്തൊന്ന് ഓടിച്ചോ. പക്ഷെ നമ്മൾ ഓടിക്കണില്ല, കാരണം നമ്മൾ ഇത്രയും വലിയ പവറുള്ള വണ്ടി നമ്മൾ ഓടിക്കേണ്ട ആയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, വണ്ടി ഓടിക്കണില്ല. എന്നാലും നമുക്ക് ഓടിക്കാൻ തരാമെന്ന് പറയുന്നത്. പക്ഷെ നമ്മളൊരു മാന്യത വെച്ചിട്ട് ഓടിക്കണില്ല. ഓക്കെ, ഓ എന്താ സുഖം ഇരിക്കാൻ, ഭയങ്കര ഫീൽ കേട്ടോ വണ്ടി. വേറെ രക്ഷയില്ലാതെ ഒരു രക്ഷയില്ല. ഓക്കെ,
Ari kaka. Poli, ഒരേ പൊളി. If I should stay or be alone. I'm just waiting for the fight, but you won't even try to survive. You would rather keep it all inside, and I can help you decide who you're loving now, and how I'm not quite there somehow. My intuition says to give you up, but my heart can't easily let you go. I try to tell myself this isn't love, but I hate that I never really know if I should stay or be alone. If I should stay or be alone. If I should stay or be alone. I don't wanna be alone tonight. I'm just hoping that you'll be just right. And I hate that I never really know if I should stay or be alone. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വണ്ടിയുടെ ഓണർ ഇൻസ്റ്റാഗ്രാം ഐ ഡി കാണാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ റീൽസ് നല്ല കാണുമെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.